ഓട്ടോമൊബൈൽ എഞ്ചിനീയറിങ്ങിനെ പറ്റി പഠിക്കുന്ന നാലാമത്തെ വീഡിയോ ആണിത്. കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ എഞ്ചിൻ കോമ്പണൻസിനെ പറ്റിയാണ് പറഞ്ഞു നിർത്തിയത്. ഈ ഭാഗത്ത് നമ്മൾ 4 സ്ട്രോക്ക് പെട്രോൾ എഞ്ചിൻ എങ്ങനെയാണ് പ്രവർത്തിക്കുന്നത് എന്നാണ് പറയാൻ പോകുന്നത്. അപ്പോൾ എന്താണ് സ്ട്രോക്ക്, എന്തുകൊണ്ടാണ് ഇതിനെ 4 സ്ട്രോക്ക് എഞ്ചിൻ എന്ന് പറയുന്നത്, ഇനി എങ്ങനെയാണ് ഈ 4 സ്ട്രോക്ക് പെട്രോൾ എഞ്ചിൻ പ്രവർത്തിക്കുന്നത്, കൂടുതൽ അറിയാനായി നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. നമ്മൾ പറഞ്ഞതുപോലെ ആദ്യമായി എന്താണ് സ്ട്രോക്ക്? നിങ്ങളിവിടെ 2 ചിത്രങ്ങൾ കാണുന്നില്ലേ? സിലിണ്ടറിനുള്ളിൽ 2 വ്യത്യസ്ത സ്ഥാനങ്ങളിലായിട്ട് പിസ്റ്റൺ സ്ഥിതി ചെയ്യുന്ന ചിത്രങ്ങളാണിവ. ഇതിൽ ആദ്യത്തെ ചിത്രത്തിൽ കാണുന്ന പൊസിഷനെ നമ്മൾ ടോപ്പ് ഡെഡ് സെന്റർ എന്ന് വിളിക്കാം. ടോപ്പ് ഡെഡ് സെന്റർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സിലിണ്ടറിന്റെ ഉള്ളിൽ പിസ്റ്റൺ സിലിണ്ടർ ഹെഡിനോട് ഏറ്റവും ചേർന്നിരിക്കുന്ന സ്ഥാനത്തെയാണ് പറയുക. അതായത് സിലിണ്ടറിനകത്ത് പിസ്റ്റൺ മുകളിലേക്ക് ചലിക്കാവുന്നതിന്റെ പരിമിതിയാണ് ഈ ഒരു ടോപ്പ് ഡെഡ് സെന്റർ. അപ്പോൾ പിസ്റ്റൺ താഴേക്ക് ചലിക്കാനും ഒരു പരിമിതി ഉണ്ടാവില്ലേ? ഉണ്ട്. അതാണ് നമ്മൾ രണ്ടാമത്തെ ചിത്രത്തിൽ കാണുന്നത്. ഈ ഒരു പൊസിഷനെ നമ്മൾ BDC അല്ലെങ്കിൽ ബോട്ടം ഡെഡ് സെന്റർ എന്ന് പറയും. പിസ്റ്റൺ സിലിണ്ടറിന്റെ ഏറ്റവും താഴെയായിട്ട് സ്ഥിതി ചെയ്യുന്ന അവസ്ഥയാണ് ബോട്ടം ഡെഡ് സെന്റർ. അപ്പോൾ നമ്മൾ പറഞ്ഞു വന്നതുപോലെ ഈ ഒരു TDCയിൽ നിന്നും BDCയിലേക്കോ അല്ലെങ്കിൽ BDCയിൽ നിന്ന് TDCയിലേക്കോ ഉള്ള പിസ്റ്റന്റെ ഈ ഒരു ചലനത്തെയാണ് നമ്മൾ സ്ട്രോക്കുകൾ എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ എന്താണ് ഒരു സ്ട്രോക്ക് എന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ ഇനി അടുത്തതായിട്ട് നമ്മൾ എന്തുകൊണ്ടാണ് ഒരു 4 സ്ട്രോക്ക് എഞ്ചിൻ എന്ന് വിളിക്കുന്നതെന്ന് നോക്കാം. 4 സ്ട്രോക്ക് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് 4 സ്ട്രോക്കുകൾ എന്നാണ്. ഈ 4 സ്ട്രോക്കുകൾ ഉപയോഗിച്ചിട്ടാണ് നമ്മുടെ ഒരു എഞ്ചിൻ്റെ, ഒരു 4 സ്ട്രോക്ക് എഞ്ചിൻ്റെ പ്രവർത്തന ചക്രം പൂർത്തിയാക്കപ്പെടുന്നത്. ഈ സ്ട്രോക്കുകളെ പറ്റി കൂടുതൽ വിശദമായി നമുക്ക് നോക്കാം. അപ്പോൾ ഏതൊക്കെയാണ് ഈ സ്ട്രോക്കുകൾ? ഒന്നാമതായി സക്ഷൻ സ്ട്രോക്ക്, രണ്ടാമത് കംപ്രഷൻ സ്ട്രോക്ക്, മൂന്നാമത് പവർ സ്ട്രോക്ക്, നാലാമത്തേത് എക്സോസ്റ്റ്. ഈ 4 സ്ട്രോക്കുകളുടെ ആവർത്തനമാണ് ഒരു 4 സ്ട്രോക്ക് എഞ്ചിൻ്റെ പ്രവർത്തനം. അപ്പോൾ നമുക്ക് ഈ 4 സ്ട്രോക്കുകൾ എങ്ങനെയാണ് പ്രവർത്തിക്കുന്നതെന്ന് നോക്കാം. മറ്റൊരു ഭാഷയിൽ പറഞ്ഞാൽ ഒരു 4 സ്ട്രോക്ക് എഞ്ചിൻ എങ്ങനെയാണ് പ്രവർത്തിക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ ആദ്യത്തെ സ്ട്രോക്കായ സക്ഷൻ സ്ട്രോക്ക്. ഈ സ്ട്രോക്കിൽ പിസ്റ്റൺ TDCയിൽ നിന്ന് BDCയിലേക്കാണ് ചലിക്കുക. ഈ സമയത്ത് ഇൻലെറ്റ് വാൾവ് തുറന്നിരിക്കും. വായുവും ഇന്ധനവും കലർന്ന ഒരു മിശ്രിതം ഇൻലെറ്റ് വാൾവിലൂടെ സിലിണ്ടറിനകത്തേക്ക് കടന്നു വരുന്നു. ഈ ഒരു സ്ട്രോക്ക് പൂർത്തിയാകുമ്പോൾ ക്രാങ്ക് ഷാഫ്റ്റ് 180 ഡിഗ്രിയും ക്യാം ഷാഫ്റ്റ് 90 ഡിഗ്രിയും കറങ്ങിക്കഴിഞ്ഞിരിക്കും. ഇനി രണ്ടാമത്തെ സ്ട്രോക്കായ കംപ്രഷൻ സ്ട്രോക്ക്. കംപ്രഷൻ സ്ട്രോക്കിൽ പിസ്റ്റൺ BDCയിൽ നിന്ന് TDCയിലേക്കാണ് ചലിക്കുക. ഈ സ്ട്രോക്കിൽ 2 വാൾവുകളും അടഞ്ഞിരിക്കും. പിസ്റ്റന്റെ മുകളിലേക്കുള്ള ചലനം സക്ഷൻ സ്ട്രോക്കിൽ കടന്നു വന്നിട്ടുള്ള എയർ ഫ്യൂവൽ മിശ്രിതത്തെ നമ്മുടെ സിലിണ്ടർ ഹെഡിനും പിസ്റ്റൺ ടോപ്പിനും ഇടയിലുള്ള ഒരു കംപ്രഷൻ ചേംബറിലേക്ക് അതിന് മർദ്ദീകരിച്ചെത്തിക്കുന്നു. ഈ സമയം ഈ ഒരു പെട്രോൾ എഞ്ചിനിൽ ഈ ഒരു കംപ്രഷൻ ചേംബറിലെത്തിയ ഈ വാതകത്തിന് 80 ഡിഗ്രിയോളം ചൂടുണ്ടാവും. ഈ ഒരു സ്ട്രോക്ക് പൂർത്തിയാകുമ്പോൾ ക്രാങ്ക് ഷാഫ്റ്റ് അതിൻ്റെ ഒരു കറക്കം അല്ലെങ്കിൽ 360 ഡിഗ്രിയും ക്യാം ഷാഫ്റ്റ് 180 ഡിഗ്രിയും കറക്കം പൂർത്തിയാക്കിയിട്ടുണ്ടാവും. അടുത്തതായി പവർ സ്ട്രോക്കാണ്. ഒരു 4 സ്ട്രോക്ക് എഞ്ചിൻ തനിയെ പ്രവർത്തിക്കാൻ ആവശ്യമായ ഊർജ്ജം ഉൽപ്പാദിപ്പിക്കുന്ന സ്ട്രോക്കാണ് പവർ സ്ട്രോക്ക്. കംപ്രഷൻ സ്ട്രോക്കിന്റെ അവസാന ഘട്ടത്തിൽ സ്പാർക്ക് പ്ലഗിലൂടെ ഒരു സ്പാർക്ക് വന്ന് ഈ കംപ്രസ് ചെയ്യപ്പെട്ട അല്ലെങ്കിൽ മർദ്ദീകരിക്കപ്പെട്ട എയർ ഫ്യൂൽ മിശ്രിതത്തെ ജ്വലനത്തിന് വിധേയമാക്കുന്നു. ഈ ജ്വലന ഫലമായിട്ടുണ്ടാകുന്ന എക്സ്പ്ലോഷൻ കാരണം പിസ്റ്റൺ ശക്തിയോടുകൂടി TDCയിൽ നിന്ന് BDCയിലേക്ക് ചലിക്കുന്നു. ഈ സമയത്തും 2 വാൾവുകളും അടഞ്ഞിരിക്കുകയായിരിക്കും. പിസ്റ്റൺ BDCയിൽ എത്തുന്നതോടുകൂടി നമ്മുടെ ക്രാങ്ക് ഷാഫ്റ്റ് 540 ഡിഗ്രിയും ക്യാം ഷാഫ്റ്റ് അതിൻ്റെ 270 ഡിഗ്രി കറക്കവും പൂർത്തിയാക്കിയിരിക്കും. ഈ സ്ട്രോക്കിലും 2 വാൾവുകളും അടഞ്ഞിരിക്കുകയായിരിക്കും ചെയ്യുക. അടുത്തത് ഈ ഒരു കത്തിക്കരിഞ്ഞ വാതകത്തെ, ഈ ഒരു ജ്വലന ഫലമായിട്ടുണ്ടാകുന്ന കരി, പുക എന്നിവയെ നമുക്ക് പുറത്തേക്ക് തള്ളണം. അതിനായിട്ടാണ് എക്സോസ്റ്റ് സ്ട്രോക്ക്. ഈ സ്ട്രോക്കിൽ പിസ്റ്റൺ BDCയിൽ നിന്ന് TDCയിലേക്ക് സഞ്ചരിക്കും. ഈ സമയം എക്സോസ്റ്റ് വാൾവ് ഓപ്പൺ ആയിട്ടുണ്ടാവും. ഈ ഒരു എക്സോസ്റ്റ് വാൾവ് തുറന്നിരിക്കുന്നത് കാരണം ഈ ഒരു എക്സോസ്റ്റ് വാൾവിലൂടെ നമ്മുടെ സിലിണ്ടറിനകത്തുള്ള കത്തിക്കരിഞ്ഞ വാതകത്തെ പിസ്റ്റൺ പുറത്തേക്ക് തള്ളിക്കളയുന്നു. പിസ്റ്റൺ പൂർണ്ണമായും TDCയിൽ എത്തുന്നതോടുകൂടി എക്സോസ്റ്റ് സ്ട്രോക്ക് കംപ്ലീറ്റ് ആവുന്നു. ഈ സമയം ക്രാങ്ക് ഷാഫ്റ്റ് 2 കറക്കവും ക്യാം ഷാഫ്റ്റ് അതിൻ്റെ 1 കറക്കവും പൂർത്തിയാക്കിയിരിക്കും. അങ്ങനെ പിസ്റ്റന്റെ 4 സ്ട്രോക്ക് കൊണ്ടും ക്രാങ്ക് ഷാഫ്റ്റിന്റെ 2 കറക്കം കൊണ്ടും ക്യാം ഷാഫ്റ്റിന്റെ 1 കറക്കവും കൊണ്ട് നമ്മുടെ ഈ ഒരു 4 സ്ട്രോക്ക് എഞ്ചിൻ അതിൻ്റെ ഒരു പ്രവർത്തന ചക്രം പൂർത്തിയാക്കുന്നു. അപ്പോൾ ഒരു 4 സ്ട്രോക്ക് പെട്രോൾ എഞ്ചിന്റെ പ്രവർത്തനം നമുക്ക് മനസ്സിലായി കഴിഞ്ഞു. ഇനി എങ്ങനെയാണ് ഒരു ഡീസൽ എഞ്ചിൻ വർക്ക് ചെയ്യുന്നത്? ഒരു ഡീസൽ എഞ്ചിനിൽ പെട്രോളോ പെട്രോൾ എഞ്ചിനിൽ ഡീസലോ ആയി നമുക്ക് മാറി ഉപയോഗിക്കാൻ പറ്റുമോ? എന്താണ് ഡീസൽ എഞ്ചിനും പെട്രോൾ എഞ്ചിനും തമ്മിലുള്ള വ്യത്യാസം? ഈ കാര്യങ്ങളുമായി അടുത്തൊരു വീഡിയോയിൽ ഉടനെ തന്നെ കാണാം. താങ്ക് യു എവരിവൺ. ഗുഡ് ബൈ.